ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് നമ്മുടെ പുക്കുവിൻ്റെ ബർത്ത്ഡേ ആയ കാരണം തന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു മിനി വ്ളോഗ് ചെയ്യാമെന്ന്. അപ്പോൾ കാലത്ത് തന്നെ ഞാനും അമ്മയും ഋതും പോയിട്ടാണ് കേക്ക് വാങ്ങിയത്. ശ്രേയു നേരത്തെ തന്നെ പോയിട്ട് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കുറേ വെറൈറ്റി ഓഫ് കേക്കുകളുണ്ടായിരുന്നു, കുറേ നട്ട്സ് വെച്ചതും സംഭവങ്ങളൊക്കെ ഉള്ളതുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ചോക്ലേറ്റ് റഫിളാണ് ഓർഡർ ചെയ്തത്. അതിൽ നട്ട്സും കാര്യങ്ങളില്ലല്ലോ, കാരണം ചിണ്ടൻ നട്ട്സുള്ള കേക്കുകൾ അദ്ദേഹം കഴിക്കില്ല. അത് കാരണമാണ് നമ്മൾ ആ ഒരു കേക്ക് വാങ്ങിയത് കേട്ടോ. എന്നിട്ട് കേക്ക് വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ പോയതൊരു ഗിഫ്റ്റ് വാങ്ങാനായിരുന്നു. അവൻ എന്തെങ്കിലും ഒരു കളിപ്പാട്ടം വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞായറാഴ്ച ആയ കാരണം തന്നെ മിക്ക ഷോപ്സും ക്ലോസ്ഡ് ആയിരുന്നു. പിന്നെ ലാസ്റ്റാണ് നമ്മൾ ഈ ഒരു കട കണ്ടത് കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ കയറി ഋതുവിനായിട്ടാണ് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഋതുവിന് അങ്ങോട്ട് പോയപ്പോൾ എന്തോ വേറൊരു ലോകത്തെത്തിയ പോലെയായിരുന്നു ആൾ. കാരണം കാണുന്നിടത്തൊക്കെ ഫുള്ള് ബ്രൈറ്റായിട്ടുള്ള കളേഴ്സുള്ള കുറേ കളിപ്പാട്ടങ്ങളല്ലേ. കളിപ്പാട്ടങ്ങളാണെന്നൊന്നും മനസ്സിലാവാനൊന്നായില്ല അവന്. എന്നാലും കുറേ ബ്രൈറ്റായിട്ടുള്ള കളേഴ്സ് കാണുമ്പോൾ ആൾ ഇങ്ങനെ എല്ലാത്തിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. പിന്നെ ഋതുവിന് പറ്റിയ കളിപ്പാട്ടങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ചൊരു 3+ ഏജുള്ള കുട്ടികൾക്ക് ഉള്ളതായിരുന്നു കൂടുതലും അവിടെ. കാരണം ഈ വണ്ടികൾ, കാറ്, പിന്നെ ബൈക്ക്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരുന്നു കൂടുതലായിട്ട് അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഞാനും അമ്മയും കുറേ നോക്കിയിട്ടാണ് ഋതുവിനല്ല പുക്കുവിന് നമ്മളൊരു റിമോട്ടിൻ്റെ കാറ് വാങ്ങി. വിറ്റെന്താണെന്ന് വെച്ചാൽ പുക്കുവിനെക്കാട്ടി കൂടുതൽ ഇഷ്ടമായി ചിണ്ടനാട്ടോ. ചിണ്ടനാണത് കൂടുതലായിട്ട് കളിച്ചിരുന്നത്. പുക്കുവിന് വേറെയും കുറേ ഗിഫ്റ്റുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ഇങ്ങനത്തെ കാറും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഋതു കൂടുതൽ ഈ ഒരു കാർ, ഈ റെഡ് കാറിലേക്കാണ് നോക്കിയിരുന്നത്. കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, അത് ഭയങ്കര ബ്രൈറ്റായിട്ടുള്ളൊരു കളറായിരുന്നു. അപ്പോൾ അതിലേക്ക് അവൻ ഇങ്ങനെ നോക്കിയിരുന്നു. പിന്നെ ഇതാണ് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്ന കാറ്. അപ്പോൾ അയാളത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഓപ്പൺ ചെയ്താണ്. പിന്നെ ആളത് പാക്ക് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ഒന്നുകൂടി അവിടെയൊക്കെ ഒന്ന് കറങ്ങി ഇവനെല്ലാം കാണിച്ചു കൊടുക്കാമല്ലോ. അവനാണെന്നുണ്ടെങ്കിൽ എല്ലാതും ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ കാണിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി അതൊക്കെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു R15ൻ്റെ നീലൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ റെഡ് ചിണ്ടൻ്റെ അടുത്തുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വണ്ടി കയറിയിട്ട് നേരെ അവരുടെ വീട്ടിലെത്തിയപ്പോൾ അവിടെ ഭയങ്കര തിരക്കായിരുന്നു. അവർ ഈ ഹാപ്പി ബർത്ത്ഡേയുടെ ബലൂണ് ഹാങ് ചെയ്യേണ്ട തിരക്കും പിന്നെ കുറേ സംഭവങ്ങൾ അവിടെ ഇങ്ങനെ ആ സിൽവർ കളറുള്ള സംഭവങ്ങളൊക്കെ ചെയ്യേണ്ട തിരക്കിലായിരുന്നു. അപ്പോൾ ഞാനും കുറേയൊക്കെ ഹെൽപ്പ് ചെയ്തിട്ട് ഞാനും ബലൂണൊക്കെ വീർപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് പുക്കുവാണെങ്കിൽ അപ്പോൾ ഡ്രസ്സ് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. ചേച്ചിയും ഇതിനാണ് രാവിലെ പോയിട്ട് വാങ്ങിക്കൊടുത്ത ഡ്രസ്സാണ് കേട്ടത്. അവർ നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു ബോയൊക്കെ ഉണ്ട്. പിന്നെ ആൾ ഫുള്ള് കളിപ്പാട്ടങ്ങൾ കിട്ടിയ ആ ഒരു തിരക്കായിരുന്നു. ഇതവന് തോക്ക് വാങ്ങിക്കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാവരുടെ അടുത്തേക്കും വന്നിട്ട് വെടിവെക്കലൊക്കെ ആയിരുന്നു ആൾ. പിന്നെ ഈ ഒരു തിരക്കിലാണെന്നുണ്ടെങ്കിലും ഋതുവിനെ മൈൻഡ് ചെയ്യാൻ ആൾ ഒട്ടും മറന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഋതുവിനെ കുഞ്ഞപ്പാന്ന് വിളിക്കുക, എന്നിട്ട് അവന് ഉമ്മ കൊടുക്കണമൊക്കെയാണ് ഈ കാണുന്നത്. ഇതാട്ടോ അവിടുത്തെ കേക്ക് ഉണ്ടായിരുന്നത്. ഇത് അവിടുത്തെ ഒരു ഹോം ബേക്കർ ചെയ്ത് കൊടുത്താണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ആളുടെ പേരൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. പുക്കുവിൻ്റെ ശരിക്കുള്ള പേര് യതിൻ എന്നാണ്. നമ്മൾ പുക്കുന്ന് അവന് വിളിക്കണമെന്നുള്ളൂ. ആർക്കും അങ്ങനെ ശരിക്കും അവൻ്റെ കറക്റ്റ് പേരെന്താണെന്നുള്ളത് അറിയണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കേക്ക് കട്ടിങ്ങൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയിൽ ആൾ കേക്ക് കട്ട് ചെയ്യുമ്പോഴത്തേനും അവന് കഴിക്കാനായിരുന്നു. കാരണം കുറേ മൃഗങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ കേക്കിൽ. അവന് ഭയങ്കര ഇഷ്ടമായി. പിന്നെ എല്ലാം കൂടി നല്ല രസമായിരുന്നു. പിന്നെ ഞങ്ങളവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഉച്ചയ്ക്ക് പിന്നെ ഇറങ്ങി. നമ്മൾ പറഞ്ഞ കാറ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും അമ്മയും ശ്രേയയും കൂടിയിട്ട് ഇങ്ങോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ്